ഗ്രീൻ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റീനയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കഫക്കെട്ട് മൂലം ബുദ്ധിമുട്ടുന്നുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഒറ്റമൂലി പ്രയോഗമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കഫശല്യം പലരെയും അലട്ടുന്നൊരു പ്രശ്നമാണ്. ചിലർക്കിത് നെഞ്ചിൽ കെട്ടിക്കിടക്കും, ചിലർക്കാകട്ടെ ഇത് ശിരസിലും. നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫം നീക്കിയില്ലെങ്കിൽ ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങളും കഫക്കെട്ടിലൂടെ അണുബാധ, ന്യൂമോണിയ പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയേറെയാണ്. ഇതുപോലെ ശിരസിലെ കഫക്കെട്ട് തലവേദന, മൂക്കടപ്പ്, സൈനസൈറ്റിസ് പോലുള്ള പല പ്രശ്നങ്ങൾക്കും അസ്വസ്ഥതയ്ക്കും കാരണമാകുന്നു. തലയിലെ കഫക്കെട്ട് നീക്കാൻ സഹായിക്കുന്ന പല വീട്ടുമരുന്നുകളുമുണ്ട്. ഇത്തരത്തിലൊന്നിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ചെറിയുള്ളി, ചെറുനാരങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, തുളസിയില എന്നീ ചേരുവകളാണ് കേട്ടോ. ചെറിയുള്ളി പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്നാണ്. പ്രത്യേകിച്ച് കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് ഏറെ നല്ലതാണ് കേട്ടോ. ശരീരത്തിൽ അലർജിക്ക് കാരണമാകുന്ന ഹിസ്റ്റമിൻ കോശങ്ങളെ ഇല്ലാതാക്കാൻ ചെറിയ ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ക്വെർസെറ്റിന പ്ലാന്റ് ഫ്ലേവനോയിഡിന് സാധിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തുളസിയിലയാണ്. അപ്പോൾ ഉള്ളി പോലെ തന്നെ തുളസിയിലയും പല രോഗങ്ങൾക്കുള്ള മരുന്നാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലേ. അണുബാധകളെ ചെറുക്കാനും കഫക്കെട്ട് പോലുള്ള രോഗങ്ങൾ അകറ്റാനൊക്കെ ഏറെ നല്ല ഒരു മരുന്ന് തന്നെയാണ് കേട്ടോ ഈ തുളസിയില എന്ന് പറയുന്നത്. അടുത്തത് നമ്മുടെ ചെറുനാരങ്ങയാണ് കേട്ടോ. കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും ആരോഗ്യപരമായ കാര്യങ്ങളിൽ മിടുക്കനാണ് നമ്മുടെ ഈ ചെറുനാരങ്ങ. ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഇത് ഏറെ നല്ലതാണ് കേട്ടോ. വൈറ്റമിൻ സിയുടെ പ്രധാന ഉറവിടമാണ്. ഇതിൽ നിറയെ സിട്രിക് ആസിഡാണ് കേട്ടോ ഉള്ളത്. ദിവസവും നാരങ്ങ വെള്ളം കുടിക്കുന്നത് ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുമെന്ന് നമുക്ക് പണ്ട് മുതലേ അറിയാവുന്ന കാര്യമാണല്ലോ. ഇതുകൂടാതെ കോൾഡ്, അലർജി പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് കേട്ടോ നമ്മുടെ നാരങ്ങ എന്ന് പറയുന്നത്. ശരീരത്തിന് ഏറെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ ഉത്തമമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ചെറുനാരങ്ങ എന്ന് പറയുന്നത്. ബാക്ടീരിയ, വൈറൽ ഇൻഫെക്ഷനുകളൊക്കെ ഇത് നല്ല രീതിയിൽ ചെറുക്കാനും സഹായിക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. പല കറികളിലും സ്ഥിരം ചേരുവയായ വെളുത്തുള്ളി ഏറെ ആരോഗ്യ ഗുണങ്ങൾ ചേർന്ന ഒന്നാണ് കേട്ടോ. വെളുത്തുള്ളിയിലെ അലിസിൻ എന്ന ഘടകമാണ് ഇതിന് പ്രധാനപ്പെട്ട ഗുണങ്ങൾ നൽകുന്നത്. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ആരോഗ്യപരമായ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നത്. വെളുത്തുള്ളിയിൽ നല്ല രീതിയിൽ മാഗ്നീഷ്യം, ഫോസ്ഫറസ്, വൈറ്റമിൻ ബി, കാൽസ്യം, പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങളാണ്. അണുബാധകൾക്കെതിരെ നല്ലൊരു മരുന്ന് കൂടിയാണിത്. ന്യൂമോണിയക്കെതിരെ നൽകാവുന്ന ഏറ്റവും നല്ലൊരു വീട്ടുമരുന്നാണ് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ വെളുത്തുള്ളി കേട്ടോ. സ്ഥിരമായിട്ട് അലർജി പ്രശ്നങ്ങൾ അലട്ടുന്നവർക്കും ആസ്മയുള്ളവർക്കും ഒക്കെ നല്ലൊരു പരിഹാരം തന്നെയാണ് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. ഇനി അവസാനമായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ. ജലദോഷത്തിന് ഇഞ്ചി എപ്പോഴും 1-ാം നമ്പർ വീട്ടുവൈദ്യം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ശുദ്ധമായ ഇഞ്ചി കഴിക്കുന്നത് ഒരു വ്യക്തിയുടെ ശ്വസന വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്നും ജലദോഷം പോലുള്ള ശ്വസന വൈറസുകളിൽ നിന്ന് സംരക്ഷിക്കുമെന്നും പഠനങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഇഞ്ചി അതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ പേരുകേട്ടതാണ്. ശരീരത്തിലുണ്ടാകുന്ന പലതരം വേദനകൾ കുറയ്ക്കാനും ഇഞ്ചി ഏറെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകം മരുന്നുണ്ടാക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയൊക്കെ തൊലി കളഞ്ഞെടുക്കുക എന്നുള്ളതാണേ. നാരങ്ങ നമുക്കൊരു പകുതി നാരങ്ങ മാത്രം മതി കേട്ടോ. അതും ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അപ്പോൾ ഈ പ്രത്യേക മരുന്നുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ ഒരു 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അടുപ്പിൽ തിളയ്ക്കാനായിട്ട് വെക്കുക. അതിനുശേഷം തൊലി കളഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതച്ചെടുത്തത് ഈ തിളയ്ക്കാൻ തുടങ്ങിയ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇടേണ്ടത് നമ്മുടെ ചെറുനാരങ്ങയാണ്. അത് പകുതി നാരങ്ങ എടുത്താൽ മതി. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ 4 ചേരുവകളും കൂടെ നമ്മുടെ വെള്ളത്തിൽ നന്നായിട്ട് വെട്ടി തിളയ്ക്കട്ടെ. അപ്പോൾ ഒരു 10 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് നമ്മുടെ തുളസിയില, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തുളസിയില ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചത്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വറ്റി കഴിയുമ്പോൾ ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര പേരാണുള്ളത്, ആർക്കൊക്കെയാണ് ഇത് കുടിക്കേണ്ടത്, ആ ഒരു അളവനുസരിച്ചിട്ട് നിങ്ങൾ വേണ്ടത്ര വെള്ളവും വേണ്ടത്ര അളവിലുള്ള ചേരുവകളും കൃത്യമായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ ചേരുവകളും ഇട്ടതിന് ശേഷം വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം മൂടി വെച്ചാണ് കേട്ടോ പിന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെക്കണം. അപ്പോൾ ഈ സമയത്താണ് ഈ ചേരുവകളുടെ എല്ലാ സത്തുകളും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുക. അങ്ങനെ ഒരു 10 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മൂടി തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാനും ശ്രദ്ധിക്കണേ.
അപ്പോൾ അതേ നമ്മുടെ മരുന്ന് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പം ആദ്യം നമ്മൾ വെച്ച വെള്ളത്തിൻ്റെ കളറല്ല ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ എല്ലാ സത്തുകളും ഇതിലേക്ക് ഇറങ്ങിയിട്ട് കളറിന് ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി വയ്ക്കാം. ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് വെള്ളം തിളച്ചതിന് ശേഷം ചെറു തീയിൽ വെച്ചിട്ട് തന്നെ ബാക്കിയുള്ളത് തിളപ്പിച്ചെടുക്കാൻ നോക്കണം. എങ്കിൽ മാത്രമാണ് ഈ ചേരുവകളുടെ എല്ലാം പോഷകങ്ങൾ വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നോക്കി നമ്മളുണ്ടാക്കിയ മരുന്നിൻ്റെ ചൂട് ഏകദേശമൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചെറു ചൂടോടുകൂടി നമുക്കിതിനെ അരിച്ചെടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ മരുന്ന് കുടിക്കുമ്പോൾ എപ്പോഴും ഒരു ചെറു ചൂടോടുകൂടി തന്നെ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമാണ് ആ കഫമൊക്കെ നന്നായിട്ട് ഇളകി വരാനും തൊണ്ടയ്ക്ക് ആശ്വാസം കിട്ടാനും എല്ലാം സഹായകമാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ദിവസം 1-2 തവണ ഇത് കുടിക്കുന്നത് കഫക്കെട്ടിന് നല്ല രീതിയിൽ ഗുണം നൽകും. ഒരു 3 ദിവസം അടുപ്പിച്ച് കുടിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ കഫക്കെട്ടൊക്കെ മാറാനും ഉള്ളിലുള്ള കഫമൊക്കെ അലിയിച്ച് പുറത്തേക്ക് തുപ്പി പുറന്തള്ളപ്പെടാനും ഒക്കെ നമുക്കിത് സഹായകരമായിട്ടുള്ള നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മരുന്ന് തന്നെയാണ് കേട്ടോ. ഒരു 5 വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കൊടുക്കാവുന്നതാണ്. ഇനി 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് മറ്റൊരു തരത്തിലാണ് ഈ കഫക്കെട്ടിനുള്ള മരുന്ന് കൊടുക്കേണ്ടത്. അത് ഏത് രീതിയിലാണെന്നുള്ളത് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതേപോലെ ചുമയും കഫക്കെട്ടൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവർ തീർച്ചയായിട്ടും ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കുക. നമ്മളുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ചേരുവകൾ മാത്രം വെച്ചുണ്ടാക്കുന്ന ഒരു ഒറ്റമൂലിയാണ്. അപ്പോൾ ഇതേപോലെയുള്ള നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രം റീന.